നമസ്കാരം ഏവർക്കും. പി എസ് സി ചലഞ്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കറണ്ട് അഫയേഴ്സ് 2023 ഏപ്രിൽ മാസത്തിലെ ഫസ്റ്റ് ക്ലാസ് ആണ്. പതിവുപോലെ പി എസ് സി ബുള്ളറ്റിനെ ബേസ് ഉള്ള ക്ലാസ് ആണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സിലും കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. 2024 നടക്കുന്ന LDC LGS ഫയർമാൻ അതേപോലെ LPUP തസ്തികൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിന്റെ പുതിയ പെയ്ഡ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ചേർന്ന് പഠിക്കുക. 2024 നടക്കുന്ന LDC LGS പ്രിലിംസ് ആൻഡ് മെയിൻസ് പരീക്ഷകൾക്കും മറ്റ് പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ സെപ്റ്റംബർ 4 മുതൽ ആരംഭിക്കുകയാണ്. ഇത് PSC SSC RRB പോലുള്ള ഏത് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സാണ്. ഈ കോഴ്സ് നമ്മുടെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിൽ 2023 ജനുവരി മുതൽ ഏതാണ്ട് 2024 ഡിസംബർ വരെയുള്ള കാര്യങ്ങളും ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് അതായത് അവാർഡ്, സ്പോർട്സ്, ഇവൻറ്റ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ 2020 മുതലുള്ള കാര്യങ്ങളുമാണ് കവർ ചെയ്യുന്നത്. അതായത് 2024 എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു കോഴ്സാണിത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും റിവിഷൻ എക്സാമുകളുമാണ് ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏത് സമയത്ത് നമുക്ക് കേട്ട് പഠിക്കാവുന്ന വായിച്ച് പഠിക്കാവുന്നതുമായിട്ടുള്ള ക്ലാസ്സുകളാണ്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്. എല്ലാ സോഴ്സുകളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സും നമ്മൾ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു സോഴ്സും പിന്നീട് നിങ്ങൾ നോക്കേണ്ടി വരില്ല. പക്ഷേ പത്രം വായിക്കുന്ന ഒരു ശീലം ഈ കോഴ്സ് പഠിക്കുമ്പോഴും നിങ്ങൾക്കുണ്ടാവണം. അത് എക്സാം ഹാളിൽ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കോഴ്സിൻ്റെ അഡ്മിഷൻ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ചെന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. 2023 മാർച്ചിൽ കേന്ദ്ര ലളിതകല അക്കാദമി ചെയർമാനായി നിയമിതനായ മലയാളി പ്രൊഫസർ വി നാഗ്ദാസ് അപ്പോയിൻമെൻ്റ് ആണ്. അത് ഉറപ്പായും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു പോയിന്റ് ആണ്. 2023 മാർച്ചിൽ കേന്ദ്ര ലളിതകല അക്കാദമി ചെയർമാനായി നിയമിതനായ മലയാളിയാരാണ് പ്രൊഫസർ വി നാഗ്ദാസ്. 2023 മാർച്ചിൽ കേന്ദ്ര ലളിതകല അക്കാദമി ചെയർമാനായി നിയമിതനായ മലയാളി പ്രൊഫസർ വി നാഗ്ദാസ് അന്തരിച്ച KP ദണ്ഡപാണി കേരളത്തിൽ ഏത് പദവി വഹിച്ചിരുന്ന വ്യക്തിയാണ്? അഡ്വക്കേറ്റ് ജനറൽ. അടുത്ത അന്തരിച്ച KP ദണ്ഡപാണി കേരളത്തിൽ ഏത് പദവി വഹിച്ചിരുന്ന വ്യക്തിയാണ്? അഡ്വക്കേറ്റ് ജനറൽ. ഇപ്പോൾ 2 പോയിന്റും ക്ലിയർ ആണല്ലോ. 2023 മാർച്ചിൽ കേന്ദ്ര ലളിതകല അക്കാദമി ചെയർമാനായി നിയമിതനായ മലയാളി പ്രൊഫസർ വി നാഗ്ദാസ്. അന്തരിച്ച KP ദണ്ഡപാണി കേരളത്തിൽ ഏത് പദവി വഹിച്ച വ്യക്തിയാണ്? അഡ്വക്കേറ്റ് ജനറൽ. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ മലയാറ്റൂർ അവാർഡ് 2022 ജേതാവ് ബെന്യാമിൻ ആണ്. 2022 മലയാറ്റൂർ അവാർഡ് ജേതാവരാണ് ബെന്യാമിൻ. അദ്ദേഹത്തിന്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ 2022 മലയാറ്റൂർ അവാർഡ് ജേതാവരാണ് ബെന്യാമിൻ. കൃതി ഏതാണ്? നിശബ്ദ സഞ്ചാരങ്ങൾ. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം ലഭിച്ചത് VK ദീപയ്ക്കാണ് കൃതി വുമൺ ഈറ്റേഴ്സ്. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചു? VK ദീപ. കൃതിയുടെ പേരെന്താണ്? വുമൺ ഈറ്റേഴ്സ്. അപ്പോൾ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ മലയാറ്റൂർ അവാർഡ് 2022 ജേതാവാരാണ് ബെന്യാമിൻ. കൃതിയുടെ പേര് നിശബ്ദ സഞ്ചാരങ്ങൾ. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചു? VK ദീപ. കൃതിയുടെ പേര് വുമൺ ഈറ്റേഴ്സ്. സംസ്ഥാന സർക്കാരിന്റെ 2022 വനിതാരത്ന പുരസ്കാര ജേതാക്കൾ KC ലേഖ, നിലമ്പൂർ ആയിഷ, ലക്ഷ്മി എൻ മേനോൻ, ഡോക്ടർ RS സിന്ധു. സംസ്ഥാന സർക്കാരിൻ്റെ 2022 വനിതാ രത്ന പുരസ്കാര ജേതാക്കൾ KC ലേഖ, നിലമ്പൂർ ആയിഷ, ലക്ഷ്മി എൻ മേനോൻ, ഡോക്ടർ RS സിന്ധു. KC ലേഖ, നിലമ്പൂർ ആയിഷ, ലക്ഷ്മി എൻ മേനോൻ, ഡോക്ടർ RS സിന്ധു. സെപ്റ്റേജ് മാലിന്യ ശേഖരണത്തിനുള്ള ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിന് കമ്പ്യൂട്ടർ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ നഗരസഭ തിരുവനന്തപുരമാണ്. റീസെന്റ് ലഭിച്ച ഒരു പെർഫോമൻസ് അവാർഡാണ് സെപ്റ്റേജ് മാലിന്യ ശേഖരണത്തിനുള്ള ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിന് കമ്പ്യൂട്ടർ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ നഗരസഭ ഏതാണ്? തിരുവനന്തപുരം. അന്തരിച്ച വിവാൻ സുന്ദരം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ചിത്രകല, ശില്പനിർമ്മാണം, ഫോട്ടോഗ്രാഫി. ഈ മേഖലയിലേക്ക് അദ്ദേഹം പ്രസിദ്ധനായിരുന്നു. അന്തരിച്ച വിവാൻ സുന്ദരം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ചിത്രകല, ശില്പനിർമ്മാണം. ആർദ്ര കേരളം പുരസ്കാരം 2020-21 ആരോഗ്യ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരമാണ് ആർദ്ര കേരളം പുരസ്കാരം. ഏറ്റവും അവസാനമായി പ്രഖ്യാപിച്ച 2020-21 വർഷത്തേതാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? കോഴിക്കോട്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മുളന്തുരുത്തി, എറണാകുളം. മികച്ച പഞ്ചായത്ത് ചെന്നീർക്കര, പത്തനംതിട്ട. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മുനിസിപ്പാലിറ്റി പിറവം. ആർദ്ര കേരളം പുരസ്കാരം 2020-21 ജേതാക്കൾ. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? കോഴിക്കോട്. ബ്ലോക്ക് പഞ്ചായത്ത് മുളന്തുരുത്തി, എറണാകുളം. പഞ്ചായത്ത് ചെന്നീർക്കര, പത്തനംതിട്ട. കോർപ്പറേഷൻ തിരുവനന്തപുരം. മുനിസിപ്പാലിറ്റി പിറവം. 2023 മാർച്ചിൽ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി KV വിനോദ് ചന്ദ്രൻ. 2023 മാർച്ചിൽ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാരാണ് KV വിനോദ് ചന്ദ്രൻ.
അന്തരിച്ച സാറാ തോമസ് ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? സാഹിത്യം അവരുടെ ഏറ്റവും പ്രശസ്തമായ കൃതിയാണ് നാർമടി പുടവ. അപ്പോൾ രണ്ട് പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. 2023 മാർച്ചിൽ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി കെ വി വിനോദ് ചന്ദ്രൻ അന്തരിച്ച സാറാ തോമസ് ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? സാഹിത്യം. പ്രശസ്ത കൃതിയാണ് ഇത് നാർമടി പുടവ. ചലച്ചിത്ര താരം ഇന്നസെന്റ് അന്തരിച്ചത് 2023 മാർച്ച് 26-നാണ്. വളരെ വലിയൊരു വിയോഗമായിരുന്നു. ചലച്ചിത്ര താരം ഇന്നസെന്റ് എന്നാണ് അന്തരിച്ചത് 2023 മാർച്ച് 26. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം നിലവിലേതാണ്? ശ്രീ സിദ്ധരൂദ സ്വാമി റെയിൽവേ സ്റ്റേഷൻ കർണാടക. 1505 മീറ്ററാണ് അതിൻ്റെ നീളം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? ശ്രീ സിദ്ധരൂദ സ്വാമി റെയിൽവേ സ്റ്റേഷൻ കർണാടക. 1505 മീറ്ററാണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ചലച്ചിത്ര താരം ഇന്നസെന്റ് എന്ന അന്തരിച്ചു 2023 മാർച്ച് 26. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ശ്രീ സിദ്ധരൂദ സ്വാമി റെയിൽവേ സ്റ്റേഷൻ കർണാടക. 1505 മീറ്ററാണ് അതിൻ്റെ നീളം. 2023 പ്രഥമ വനിതാ IPL ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. 2023 പ്രഥമ വനിതാ IPL ക്രിക്കറ്റ് കിരീട ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് സ്ഥാപിതമായത് രാത്രി വാനനിരീക്ഷണ കേന്ദ്രമാണ് ഹാൻലെ ലഡാക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് എവിടെ സ്ഥാപിതമായി? ഹാൻലെ ലഡാക്ക്. അപ്പോൾ 2023 പ്രഥമ വനിതാ IPL ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് എവിടെ സ്ഥാപിതമായി? ഹാൻലെ ലഡാക്ക്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ വനിതാ മന്ത്രിയായിട്ടാണ് സൽ ഹൗത്തുനാവോ ക്രൂസേ അധികാരമേറ്റത്? നാഗാലാൻഡ്. സൽ ഹൗത്തുനാവോ ക്രൂസേ അധികാരമേറ്റത് നാഗാലാൻഡ്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ വനിതാ മന്ത്രിയായിട്ടാണ് സൽ ഹൗത്തുനാവോ ക്രൂസേ അധികാരമേറ്റത് നാഗാലാൻഡ്. 2023 സ്വിസ് ഓപ്പണിന്റെ സൂപ്പർ സീരീസ് 300 ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം സായിരാജ് രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സഖ്യത്തിന് സ്വിസ് ഓപ്പൺ ടെന്നീസിൽ പുരുഷ ഡബിൾസ് കിരീടം ലഭിക്കുന്നത്. 2023 സ്വിസ് ഓപ്പണിന്റെ സൂപ്പർ സീരീസ് 300 ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം ഏതാണ്? സായിരാജ് രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി. ഇപ്പോൾ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ വനിതാ മന്ത്രിയായിട്ടാണ് സൽ ഹൗത്തുനാവ ക്രൂസെ അധികാരമേറ്റത്? നാഗാലാൻഡ്. 2023 സ്വിസ് ഓപ്പണിന്റെ സൂപ്പർ സീരീസ് 300 ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം സായിരാജ് രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി. ഉപഭോക്തൃ സംതൃപ്തി സർവേയുടെ അടിസ്ഥാനത്തിലുള്ള സ്കൈ ട്രാക്സ് വേൾഡ് എയർപോർട്ട് അവാർഡ്സ് 2023 ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് ചാങ്കി വിമാനത്താവളം സിംഗപ്പൂർ. ഉപഭോക്തൃ സംതൃപ്തി സർവേയുടെ അടിസ്ഥാനത്തിലുള്ള സ്കൈ ട്രാക്സ് വേൾഡ് എയർപോർട്സ് അവാർഡ്സ് 2023 ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് ചാങ്കി വിമാനത്താവളം സിംഗപ്പൂർ. സിസ് സ്ഥാപനമായ IQAir പുറത്തിറക്കിയ 2022 വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായുമലിനീകരണം ഏറ്റവും കൂടിയ രാജ്യം ചാഡ് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ഇന്ത്യയുടെ സ്ഥാനം ഈ പട്ടികയിൽ 8-ആണ്. സിസ് സ്ഥാപനമായ IQAir പുറത്തിറക്കിയ 2022 വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായുമലിനീകരണം ഏറ്റവും കൂടിയ രാജ്യം ഏതാണ്? ചാഡ് ആഫ്രിക്കൻ രാജ്യമാണ്. ഇന്ത്യ 8-ാം സ്ഥാനത്താണ്. ഫിഫയുടെ പ്രസിഡന്റായി മൂന്നാമത് നിയമിതനായ മലയാളി ജിയാനി ഇൻഫാന്റിനോ സ്വിറ്റ്സർലൻഡ് എന്നുള്ള വ്യക്തിയാണ് ഫിഫയുടെ. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഫിഫ. ഫിഫയുടെ പ്രസിഡന്റായി മൂന്നാമത് നിയമിതനായ വ്യക്തി ആരാണ്? ജിയാനി ഇൻഫാന്റിനോ സ്വിറ്റ്സർലൻഡ്. 2023 മാർച്ചിൽ നേപ്പാളിന്റെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റത് രാംചന്ദ്ര പൗതേൽ. പദവിയാണ്, ഈ ഒരു ടൈമിനെ ഡിപ്പെൻഡ് ചെയ്ത് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. 2023 മാർച്ചിൽ നേപ്പാളിന്റെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റത് ആരാണ്? രാംചന്ദ്ര പൗതേൽ. അപ്പോൾ ഫിഫയുടെ പ്രസിഡന്റായി മൂന്നാമത് നിയമിതനായ വ്യക്തി ആരാണ്? ജിയാനി ഇൻഫാന്റിനോ സ്വിറ്റ്സർലൻഡ്. 2023 മാർച്ചിൽ നേപ്പാളിന്റെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റത് രാംചന്ദ്ര പൗതേൽ. 2023 മാർച്ചിൽ ചൈനയുടെ പുതിയ പ്രധാനമന്ത്രിയെ അധികാരമേറ്റത് ലീ ചിയാങ്. 2023 മാർച്ചിൽ ചൈനയുടെ പുതിയ പ്രധാനമന്ത്രിയെ അധികാരമേറ്റത് ആരാണ്? ലീ ചിയാങ്. ഗണിതശാസ്ത്രത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 ആബേൽ പുരസ്കാര ജേതാവ് ലൂയിസ് കഫറെ. ഗണിതശാസ്ത്രത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 ആബേൽ പുരസ്കാര ജേതാവരാണ് ലൂയിസ് കഫറെ. രണ്ട് പോയിന്റും ക്ലിയർ ആണല്ലോ. 2023 മാർച്ചിൽ ചൈനയുടെ പുതിയ പ്രധാനമന്ത്രിയെ അധികാരമേറ്റതാരാണ് ലീ ചിയാങ്. ഗണിതശാസ്ത്രത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 ആബേൽ പുരസ്കാര ജേതാവ് ലൂയിസ് കഫറെ. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന മൂന്നാമത്തെ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ലയണൽ മെസ്സി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന മൂന്നാമത്തെ താരം എന്ന റെക്കോർഡ് ആര് സ്വന്തമാക്കി? ലയണൽ മെസ്സി. മുൻപ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, അലി ദേയ് എന്നിവരാണ് ഈ നേട്ടം കൈവരിച്ച മറ്റ് താരങ്ങൾ. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന മൂന്നാമത്തെ താരമാരാണ് ലയണൽ മെസ്സി. അന്തരിച്ച പോൾ ഓ ഗ്രേഡി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ബ്രിട്ടീഷ് ഹാസ്യതാരം, ലൈംഗിക ന്യൂനപക്ഷ അവകാശങ്ങളുടെ പ്രചാരകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായിരുന്നു. അന്തരിച്ച
പോൾ ഓ ഗ്രീഡി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ബ്രിട്ടീഷ് ഹാസ്യതാരം, ലൈംഗിക ന്യൂനപക്ഷ അവകാശങ്ങളുടെ പ്രചാരകൻ. അപ്പൊ ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് കിക്കായിട്ട് റിവൈസ് ചെയ്യാൻ എല്ലാവരും ആൻസർ ഈ കളക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. 2023 മാർച്ചിൽ കേന്ദ്ര ലളിതകല അക്കാദമി ചെയർമാനായി നിയമിതനായ മലയാളിയാരാണ്? പ്രൊഫസർ വി നാഗ്ദാസ്. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ മലയാറ്റൂർ അവാർഡ് 2022 ജേതാവരാണ്? ബെന്യാമിൻ. കൃതിയുടെ പേരെന്തായിരുന്നു? നിശബ്ദ സഞ്ചാരങ്ങൾ. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരമാർക്ക് ലഭിച്ചു വി കെ ദീപ. കൃതിയുടെ പേര് വുമൺ ഈറ്റേഴ്സ്. അന്തരിച്ച കെ പി ദണ്ഡമാണി കേരളത്തിലെ ഏത് പദവി വഹിച്ച വ്യക്തിയാണ്? അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാന സർക്കാരിന്റെ 2022 വനിതാരത്ന പുരസ്കാരങ്ങൾ ആർക്കെല്ലാം ലഭിച്ചു? കെ സി ലേഖ, നിലമ്പൂർ ആയിഷ, ലക്ഷ്മിയൻ മേനോൻ, ഡോക്ടർ ആർ എസ് സിന്ധു. സെപ്റ്റേജ് മാലിന്യ ശേഖരണത്തിനുള്ള ഓൺലൈൻ ബുക്കിംഗ് സംവിധാനത്തിന് കമ്പ്യൂട്ടർ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ നഗരസഭ ഏതാണ്? തിരുവനന്തപുരം. ആർദ്ര കേരളം പുരസ്കാരം 2020-21 മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതായിരുന്നു? കോഴിക്കോട്. ബ്ലോക്ക് പഞ്ചായത്ത് മുളന്തുരുത്തി, പഞ്ചായത്ത് ചെന്നീർക്കര, കോർപ്പറേഷൻ തിരുവനന്തപുരം, മുനിസിപ്പാലിറ്റി പിറവം. അന്തരിച്ച വിവാൻ സുന്ദരം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ചിത്രകല, ശില്പനിർമ്മാണം. 2023 മാർച്ചിൽ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാരാണ്? കെ വി വിനോദ് ചന്ദ്രൻ. അന്തരിച്ച സാറാ തോമസ് ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു? സാഹിത്യം. ഏറ്റവും പ്രശസ്തമായ കൃതിയാണ് ഏത്? നാർമടി പുടവ. ചലച്ചിത്ര താരം ഇന്നസെന്റ് എന്ന് അന്തരിച്ചു 2023 മാർച്ച് 26. ലോകത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഇവിടെ സ്ഥാപിതമായി? ശ്രീ സിദ്ധരൂത സ്വാമി റെയിൽവേ സ്റ്റേഷൻ, കർണാടക. എത്രയാണ് നീളം? 1505 മീറ്റർ. 2023 പ്രഥമ വനിതാ ഐ പി എൽ ക്രിക്കറ്റ് കിരീട ജേതാക്കളാരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. റണ്ണറപ്പ് ആരാണ്? ഡൽഹി ക്യാപിറ്റൽസ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലായത്തെ ഡാർക്ക് സ്കൈ റിസർവ് ഇവിടെ സ്ഥാപിതമായി? ഹാൻലെ, ലഡാക്ക്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ വനിതാ മന്ത്രിയായിട്ടാണ് സൽ ഹൗത്തിനോവോ ക്രൂസെ അധികാരമേറ്റത്? നാഗാലാൻഡ്. 2023 സ്വിസ് ഓപ്പണിൽ സൂപ്പർ സീരീസ് 300 ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടി ഇന്ത്യൻ സഖ്യം. സായ്രാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി. ഉപഭോക്തൃ സംതൃപ്തി സർവേയുടെ അടിസ്ഥാനത്തിലുള്ള സ്കൈ ട്രാക്സ് വേൾഡ് എയർപോർട്ട് അവാർഡ്സിൽ 2023 ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതായിരുന്നു? ചാങ്കി വിമാനത്താവളം, സിംഗപ്പൂർ. സ്വിസ് സ്ഥാപനമായ ഐ ക്യു എയർ പുറത്തിറക്കിയ 2022 വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം ഏറ്റവും കൂടിയ രാജ്യം ഏതാണ്? ചാഡ്. ഒരു ആഫ്രിക്കൻ രാജ്യമാണ് ഇന്ത്യ. ഈ പട്ടികയിൽ എത്ര സ്ഥാനത്താണ്? 8. ഫിഫയുടെ പ്രസിഡന്റായി മൂന്നാമത് നിയമിതനായ വ്യക്തിയാരാണ്? ജിയാനി ഇൻഫാന്റിനോ. 2023 മാർച്ചിൽ നേപ്പാളിന്റെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റത് രാംചന്ദ്ര പൗതേൽ. 2023 മാർച്ചിൽ ചൈനയുടെ പുതിയ പ്രധാനമന്ത്രി അധികാരമേറ്റതായിരുന്നു ലീ ചിയാങ്. ഗണിതശാസ്ത്രത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 ആബേൽ പുരസ്കാര ജേതാവാരാണ് ലൂയിസ് കഫറി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന മൂന്നാമത്തെ താരമെന്ന റെക്കോർഡ് ആര് സ്വന്തമാക്കി? ലയണൽ മെസ്സി. അന്തരിച്ച പോൾ ഓ ഗ്രീഡി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ബ്രിട്ടീഷ് ഹാസ്യതാരം, ലൈംഗിക ന്യൂനപക്ഷ അവകാശങ്ങളുടെ പ്രചാരകൻ. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. താങ്ക് യു.